ഫ്രണ്ട്സ്, നിപുൺ ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് പാളയില്ലേ, അല്ല നമ്മളെ കൗങ്ങിനെ മെത്തന പാളയെന്നും പറയും, പട്ട എന്നും പറയും. അപ്പോൾ ആ പട്ടേനെ കൊണ്ട് നമ്മൾ ഒരു ഇതുണ്ടാക്കുകയാണ്. എന്ത്? നമ്മളെ തോണി. ഒരു തോണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. അതിൽ വെള്ളം കയറാണ്ടേ നിൽക്കും കേട്ടോ. ഇതിൽ കയറാൻ കുറച്ച് നമുക്കും കയറിയിരിക്കാൻ പറ്റില്ല. കളിക്കാനുള്ളത് ചെറിയ ചെറിയ ടോയ്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ ഒരു നൂല് കെട്ടി വലിക്കാൻ പാകത്തിനുള്ളൊരു തോണിയാണ് നമ്മൾ ഇതിൻ്റെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പേപ്പർ കൊണ്ടും ഉണ്ടാക്കട്ടോ. പേപ്പർ ഉണ്ടാക്കിയ വേഗം അലിയും. കാർഡ്ബോർഡ് അതിനോടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നോക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കുകയാണ്. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. സിസേഴ്സ്, കത്രിക എന്നും പറയും, ഇംഗ്ലീഷാട്ടോ സിസേഴ്സ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ഷാപ്ലർ, നമ്മളെ പേപ്പറൊക്കെ കൂട്ടി അടിക്കുന്ന സാധനമാണ് ഷാപ്ലർ. നിങ്ങൾക്കറിയാൻ പാടില്ലേ? ഞാൻ ഇതിൻ്റെ പിന്നൊന്ന് എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ പിന്നെ കരയില്ലാന്ന് ചിലവർക്ക് അറിയാത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ പിന്നെ ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടാം. ഒരു തിരക്കിലെത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ എത്തുന്നു, നിങ്ങളെ അച്ഛന്മാരെ കയ്യിലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിത് നേരെ ഇട്ട് അടിക്കാണ്. ഒരു പിന്നും പോലെ ഇടിക്കും, പിന്നെ പോകാണ്ട് അടിക്കുക. ഇങ്ങനെ അമ്പിക്കാൻ അറിയാം. റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ്, ഒരു പിന്നും പോയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിസേഴ്സും കത്രികയാണ് നമുക്ക് വേണ്ടത്. സിസേഴ്സും ഷാപ്ലറുമാണ് വേണ്ടത്. ഞാൻ സിസേഴ്സും ഷാപ്ലറും എടുത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, പട്ട എടുക്കുന്ന നേരം കട്ടിയില്ലാത്ത പട്ടയാണ്. അധികം കട്ടി ഉണ്ടാവരുത്. പേപ്പറിൻ്റെ കുറച്ച് കട്ടിയോ പറ്റും പിന്നെ അടിയുന്നത്. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, കത്രികേനെ കൊണ്ട് ഓട്ട തുളയ്ക്കുക. ഓട്ട തുളച്ചതിന് ശേഷം ആ രണ്ട് ഹോളിൽ കൂടെ ഇങ്ങനെ നമുക്ക് ഈർക്കിൽ കയറ്റാം. ഞാൻ കാണിച്ചു തരാം. ഈർക്കിൽ കയറ്റില്ല, ഞാൻ പിന്നെ ഓടിക്കുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനൊരു പട്ട എടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് കാണാം.